മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ എം എൽ എമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തില്ല. ഇ വി എം തിരിമറി വിഷയത്തിൽ പ്രതിഷേധിച്ചാണ് വിട്ടുനിൽക്കുന്നതെന്ന് ആദിത്യ താക്കറെ പറഞ്ഞു. നിയമസഭയിലെത്തിയ ശിവസേന ഉദ്യവപക്ഷ എം എൽ എമാർ ശിവാജി പ്രതിമയിൽ ആദരമർപ്പിച്ചു മടങ്ങി. അതേസമയം സമാജ്വാദി പാർട്ടി മഹാവികാസ് അഘാടി സഖ്യം വിട്ടു. ശിവസേനയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തീരുമാനം. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, ഈ മഹാവിധി സഖ്യത്തിന്റെ വലിയ വിജയത്തിന് പിന്നാലെ അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രതിപക്ഷ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഈ പ്രതിപക്ഷ എം എൽ എമാർ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുന്ന നിലയിലേക്കുള്ള കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുന്നത് എന്താണ്? റീജിത്ത്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്താണ് പുതിയ സർക്കാർ അധികാരത്തിൽ വന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇ വി എം തിരിമറിയിലൂടെയാണ് ഇത്തരമൊരു വലിയ വിജയം ഭരണപക്ഷത്തിന് നേടാൻ കഴിഞ്ഞത് എന്നതാണ് ആരോപണം. ഈ ആരോപണത്തെ തുടർന്നാണ് ഇന്ന് നിയമസഭയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തിയത്. നമുക്കറിയാം 288 നിയമസഭയിലെ അംഗബലം. അതുകൊണ്ട് 3 ദിവസം നീളുന്ന പ്രത്യേക നിയമസഭാ സമ്മേളനമാണ് ഈ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ഇപ്പോൾ ചേരുന്നത്. ഏതായാലും പ്രതിപക്ഷം ഇന്ന് അത് പൂർണ്ണമായി തന്നെ ബഹിഷ്കരിച്ചു. നാളെയും മറ്റന്നാളും ഈ സത്യപ്രതിജ്ഞ നീളും. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ചെയ്യുമോ, സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്നുള്ള കാര്യം അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും സമാജ്വാദി പാർട്ടി അതിനിടെ ഈ സഖ്യം വിടുന്നതായുള്ള പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച് 2 സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. അവരുടെ 2 MLA മാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് ശിവസേന എടുക്കുന്ന നിലപാടിൽ, ശിവസേന ഉദ്ധവ് വിഭാഗം എടുക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചാണ് സഖ്യം വിടാനുള്ള തീരുമാനം അവർ എടുത്തിട്ടുള്ളത്. അതേസമയം ഇന്ത്യ സഖ്യത്തിൽ അവർ തുടരുകയും ചെയ്യും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ ആദിത്യ താക്കറെ പറയുന്നത്, ഈ അവർക്ക് ലഭിച്ച ജനപിന്തുണ ജനങ്ങൾ നൽകിയതാണോ അതോ ഇ വി എമ്മും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകിയതാണോ എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്. നേരത്തെ തന്നെ ആ വിഷയം ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതാണ്. ഇതിനി ഈ തുടർ പ്രക്ഷോഭം എന്നുള്ള നിലയിൽ തുടർന്ന് ഈ വിഷയം എങ്ങനെ ഏറ്റെടുക്കാനാണ് മഹാവികാസ് അഘാടി ഉദ്ദേശിക്കുന്നത്? ശ്രീനാഥ്, റീജിത്ത്, ഈ ഇ വി എമ്മിനെതിരായ പ്രതിഷേധം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇ വി എം ചോടോ എന്ന പേരിൽ കോൺഗ്രസ് തന്നെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകും. മാത്രമല്ല ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഇ വി എമ്മുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ, നിയമ നടപടികൾ തുടരാൻ വേണ്ടി NCP ശരത് പവാർ വിഭാഗം 2 സംഘങ്ങളെ തന്നെ നിയമസംഘങ്ങളെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇ വി എമ്മിൽ തിരിമറി ആരോപിച്ച് മഹാരാഷ്ട്രയിലെ സോളാപൂരിലെ ഒരു ഗ്രാമം ബാലറ്റിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. അവർക്കെതിരെ പോലീസ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിലേക്ക് ശരത് പവാറും രാഹുൽ ഗാന്ധിയും നേരിട്ട് എത്തും എന്നുള്ള വിവരവും പ്രതിപക്ഷം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തീയതി ഇതുവരെ വന്നിട്ടുമില്ല. ഏതായാലും ഇ വി എമ്മിനെതിരായ പ്രതിഷേധം അത് വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതിന്റെ ഒരു ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർണ്ണമായി തന്നെ അവർ ബഹിഷ്കരിക്കുകയും ചെയ്തത്. ഏതായാലും ഭരണപക്ഷത്ത് നിന്ന് ഇപ്പോൾ അജിത് പവാറിന്റെ ഭാഗത്ത് നിന്നാണ് ഒരു പ്രതികരണം ഈ ബഹിഷ്കരണത്തിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇ വി എമ്മിനെതിരായ ആരോപണങ്ങൾ അത് തെളിവ് സഹിതം കോടതിയിൽ സമർത്ഥിക്കാൻ അവർക്ക് പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം ബാലിശമായ നീക്കങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതെന്നും അജിത് പവാർ പറയുകയുണ്ടായി. ശരി, മർക്കറ്റ്വാദി ഗ്രാമത്തിൽ നടന്ന അറസ്റ്റുകളിലും കർഫ്യൂവിലും എം വി എ സഖ്യം പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഈ മഹാവിധി സഖ്യത്തിൻ്റെ വിജയം അത് ഇ വി എം ദുരുപയോഗം ചെയ്താണ് എന്നുള്ള വിമർശനം അവർ ഉയർത്തുന്നു. 3 ദിവസം നീളുന്ന നിയമസഭാ സമ്മേളനമാണ്. അതിൽ ആദ്യ ദിവസം പ്രതിപക്ഷ എം എൽ എമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറായില്ല. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.